ദ നൈറ്റിംഗേൽ ആൻഡ് ദി റോസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ആക്ടിവിറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആക്ടിവിറ്റി, റീഡ് ദ സ്റ്റോറി ആൻഡ് ആൻസർ ദ ഫോളോയിങ് ക്വസ്റ്റ്യൻസ്, പിക്ക് ഔട്ട് ദി ടിക് മാർക്ക് ഇൻ ദ അപ്രോപ്രിയേറ്റ് ബോക്സ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളുണ്ട്, ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, അതിന് ടിക് മാർക്ക് ഇട്ടാൽ മാത്രം മതിയാവും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ കളർ ഓഫ് ദ റോസ് ദാറ്റ് ദ സ്റ്റുഡൻറ്റ് സെർച്ചസ് ഫോർ. സ്റ്റുഡൻറ്റ് സെർച്ച് ചെയ്ത റോസിൻ്റെ കളർ എന്താണ്? റെഡ് ആണ് കളർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഡസ് ദ നൈറ്റിംഗേൽ അഡ്മയർ അബൌട്ട് ദ സ്റ്റുഡൻറ്റ്. സ്റ്റുഡൻറ്റിനെ കുറിച്ച് എന്താണ് നൈറ്റിംഗേൽ പറയുന്നത്? ആൻസർ, ഹി വാല്യൂസ് ലവ് എബോ എവറിത്തിങ് എൽസ്. തേർഡ് ക്വസ്റ്റ്യൻ, വെയർ ഡസ് ദ സ്റ്റുഡൻറ്റ് പ്ലാൻ ടു പ്രസൻറ്റ് ദ റോസ് ടു ദ ഗേൾ. എവിടെ വെച്ചാണ് ഗേളിന് ആ പ്രസൻറ്റ് കൊടുക്കാൻ സ്റ്റുഡൻറ്റ് തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്? അറ്റ് ദ പ്രിൻസ് ബോൾ. പ്രിൻസിൻ്റെ ബോളിൽ വെച്ചാണ്, അതായത് ഡാൻസ് നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് പ്രസൻറ്റ് കൊടുക്കാൻ സ്റ്റുഡൻറ്റ് വിചാരിച്ച് വെച്ചിരുന്നത്. ഫോർത്ത് വൺ, വൈ കുഡിൻ്റ് ദ സ്റ്റുഡൻറ്റ് ഫൈൻഡ് എ റെഡ് റോസ് ബൈ ഹിംസെൽഫ്. സ്വന്തമായി റെഡ് റോസ് കണ്ടുപിടിക്കാൻ സ്റ്റുഡൻറ്റിന് കഴിയാതെ എന്തുകൊണ്ട്? ദ റെഡ് റോസ് ട്രീ വാസ് വിതേർഡ് ഇൻ ദ വിൻ്റർ. വിൻ്റർ കാരണം റെഡ് റോസ് ട്രീയിൽ ഒരു റോസും ഉണ്ടായിരുന്നില്ല. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് വാസ് നോട്ട് ഡൺ ബൈ ദ നൈറ്റിംഗേൽ ടു ഗെറ്റ് ദ റോസ്. നൈറ്റിംഗേൽ റോസ് കിട്ടാൻ വേണ്ടി ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ ഏതാണ് ചെയ്യാത്തതെന്നാണ് ചോദ്യം. ഓക്കെ, ഷി യെൽഡ് അറ്റ് ദ ട്രീസ് അണ്ടിൽ ദേ ഗേവ് ഹെർ എ റോസ്. ആ റോസ് ട്രീസ് ഒരു റോസ് കൊടുക്കുന്നത് വരെ അവരെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നൈറ്റിംഗേൽ ചെയ്യാത്ത കാര്യം. സിക്സ്ത് വൺ, വൈ ഡിഡ് ദ പ്രൊഫസേഴ്സ് ഡോട്ടർ റിജക്ട് ദ ഫ്ലവർ. എന്തുകൊണ്ടാണ് പ്രൊഫസർ ഡോക്ടർ ആ ഫ്ലവറിനെ റിജക്റ്റ് ചെയ്തത്? മണി ആൻഡ് ജുവൽസ് വെയർ മോർ ഇമ്പോർട്ടൻറ്റ് ഫോർ ഹർ ദൻ ലവ്. സ്നേഹത്തെക്കാളും പണവും സ്വർണങ്ങളുമാണ് ആ സ്റ്റുഡൻറ്റിന്, സോറി, ആ പ്രൊഫസറിൻ്റെ ഡോട്ടറിന് കൂടുതൽ ഇഷ്ടമായിരുന്നത്. സെക്കൻഡ് ആക്ടിവിറ്റി, യു മേ ഹാവ് റീഡ് ദ സ്റ്റോറി ദ നൈറ്റിംഗേൽ ആൻഡ് ദ റോസ്, ഹാവ്ൻ്റ് യു? നൗ റീഡ് ദ സ്റ്റോറി വൺസ് അഗൈൻ ആൻഡ് കംപ്ലീറ്റ് ദ സ്റ്റോറി ഹൗസ്. അപ്പോൾ താഴെ ഒരു സ്റ്റോറി ഹൗസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റോറി ഹൗസിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള സെറ്റിംഗ്, സെറ്റിംഗ് എന്ന് വെച്ചാൽ എവിടെ വെച്ചൊക്കെയാണ് കഥകൾ നടന്നിട്ടുള്ളത്. ഓക്കെ, കഥകളുടെ അടുത്തുള്ള സംഭവങ്ങൾ എവിടെ വെച്ചാണ് നടന്നിട്ടുള്ളതെന്നാണ് ചോദ്യം. ഒന്നാമത്തത് ഗാർഡൻ, പിന്നെ ഒന്ന് ഗാലറി, പിന്നെ സ്റ്റുഡൻസ് ഹൗസ് ആൻഡ് വിൻഡോ. ഓക്കെ, അടുത്ത ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? നൈറ്റിംഗേൽ ഉണ്ട്, ഗ്രീൻ ലിസാർഡ് ഉണ്ട്, സ്റ്റുഡൻ്റ് ഉണ്ട്, പ്രൊഫസർ ഡോട്ടർ ഉണ്ട്, പിന്നെ റോസ് ട്രീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, താഴെ എഴുതാം. ക്ലൈമാക്സ്, അടുത്ത ക്ലൈമാക്സ് എന്താണ് ചോദ്യം. ദ നൈറ്റിംഗേൽ പ്രസ്ഡ് ഹർ ബ്രസ്റ്റ് എഗെയിൻസ്റ്റ് ദ തോൺ ആൻഡ് സ്റ്റാർട്ടഡ് സിംഗിങ്. എ റെഡ് റോസ് അപ്പിയേർഡ് ആൻഡ് ദ നൈറ്റിംഗേൽ ഡൈഡ്. ഓക്കെ, ഇവൻസ് ഏതൊക്കെയാണ്? യങ് സ്റ്റുഡൻറ്റ് ലവ് എ ഗേൾ. അടുത്തത്, ആസ് ഹി കുഡ് നോട്ട് ഗെറ്റ് ദ ട്രീ ഹി ബിക്കംസ് ഡിജക്റ്റഡ്. നെക്സ്റ്റ് വൺ, ദ നൈറ്റിംഗേൽ ഫീൽസ് പിറ്റി ആൻഡ് റിക്വസ്റ്റ് എവറി റോസ് ട്രീ ടു ഗിവ് എ റോസ്. ലാസ്റ്റ് വൺ, അറ്റ് ലാസ്റ്റ് എ റോസ് ട്രീ ആസ് ദ നൈറ്റിംഗേൽ ടു ഗിവ് ഹെർ ലൈഫ് ബ്ലഡ്. ഫൈനൽ ഇവൻസ് എന്തൊക്കെയാണ്? ദ നൈറ്റിംഗേൽ സാക്രിഫൈസസ് ഇറ്റ്സ് ലൈഫ് ഫോർ ദ സ്റ്റുഡൻറ്റ്. ദ ലവർ റിജക്ട്സ് ഹിസ് റോസ് ആൻഡ് ഹിസ് ലവ്. അപ്പോൾ ഫൈനൽ ഇവൻറ്റിനെയും ക്ലൈമാക്സിനെയും തമ്മിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരുമിച്ച് അല്ലെങ്കിൽ ഒരേപോലെയാണെന്ന് വിചാരിക്കാൻ പാടില്ല, രണ്ടും പ്രത്യേകം ഉള്ളതാണ്. ലെറ്റ്സ് എൻട്രീച്ച് അവർ വൊക്കാബുലറി ആക്ടിവിറ്റീസ് എന്ന് നോക്കാം. അത് ഫസ്റ്റ് ആക്ടിവിറ്റി, ലുക്ക് അറ്റ് ദ സെൻറ്റൻസ് കോട്ടഡ് ബിലോ. ദ മ്യൂസിഷ്യൻസ് വിൽ സിറ്റ് ഇൻ ദെയർ ഗാലറി, സെറ്റ് ദ യങ് സ്റ്റുഡൻ്റ് ആൻഡ് പ്ലേ അപ്പോൺ ദ സ്ട്രിംഗ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ആൻഡ് മൈ ലവ് വിൽ ഡാൻസ് ടു ദ സൗണ്ട് ഓഫ് ദ ഹാർപ്പ് ആൻഡ് ദ വയലിൻ. ഹാർപ്പ് ആൻഡ് വയലിൻ ആ സ്ട്രിംഗ്ഡ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. അതിവിടെ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഹാർപ്പും വയലിനും എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്, ഇതെല്ലാം വാദ്യോപകരണങ്ങളാണ്, ഇവയെല്ലാം സ്ട്രിംഗ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. സ്ട്രിംഗ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് വെച്ചാൽ അവരെന്താ പറയുക, നമുക്ക് കമ്പികളുണ്ടെന്ന് പറയാം. ഓക്കെ, കമ്പികളിൽ തട്ടിയ സൗണ്ട് കാരണമാണ് അതിൽ നിന്ന് മ്യൂസിക് ഉണ്ടാകുന്നതെന്ന് പറയാം. ഹിയർ ഇസ് എ ലിസ്റ്റ് ഓഫ് സം മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ക്ലാസിഫൈ ദ സ്ട്രിംഗ്ഡ് വിൻഡ് ആൻഡ് പെർക്കുഷൻ ഇൻസ്ട്രുമെൻറ്റ്സ്. ഇവിടെ കുറച്ച് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ട്രിംഗ്ഡ് വിൻഡ് പെർക്കോഷൻ, സ്ട്രിംഗ്ഡ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ വീണ വയലിൻ പോലുള്ള സംഭവങ്ങളാണ് സ്ട്രിംഗ്ഡ് എന്ന് പറയുന്നത്. വിൻഡ് എന്ന് പറഞ്ഞാൽ കാറ്റ് പോകുന്നതിലൂടെ അതിലൂടെ സൗണ്ട് കേൾക്കുക, പെർക്കുഷൻ എന്ന് വെച്ചാൽ തട്ടുന്നതിലൂടെ സൗണ്ട് കേൾക്കുക. അപ്പോൾ സ്ട്രിംഗ്ഡ് ഏതൊക്കെയാണ്, വിൻഡ് ഏതൊക്കെയാണ്, പെർക്കുഷൻ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സ്ട്രിംഗ്ഡിൽ വരുന്നവ ഗിറ്റാർ, മോഹൻ വീണ, സാരംഗി, സിത്താർ, വീണ. വിൻഡിൽ വരുന്നത് അക്കോഡിയൻ, സാക്സോഫോൺ, ബാരൽ, ക്ലാരനറ്റ്, ഫ്ലൂട്ട്, ഹാർമോണിയം, ബാക്ക് പൈപ്പ്, സനക്വാങ്, സുർണ. പെർക്കുഷനിൽ വരുന്നത് ബാസ്ഡ്രം, ചെണ്ട, ദോല, ബദ്ദളം, മൃദംഗം ആൻഡ് തബല. സെക്കൻഡ് ആക്ടിവിറ്റി, റീഡ് ദ ഫോളോയിങ് സെൻറ്റൻസസ് ഫ്രം ദ സ്റ്റോറി. ഓൺ ദ ടോപ്പ് മോസ്റ്റ് ട്രേ ഓഫ് ദ റോസ് ട്രീ ദർ ബ്ലോസം എ മാർവലസ് റോസ്. വാട്ട് എ വണ്ടർഫുൾ പീസ് ഓഫ് ലവ് ഹി ക്രൈഡ്, ഹിയർ ഈസ് എ റെഡ് റോസ്. ദ വേർഡ്സ് അണ്ടർലൈൻഡ് ആർ സിനോണിംസ്. ഇപ്പോൾ നിങ്ങളുടെ കണ്ട വാക്കുകൾ ഏതൊക്കെയാണ്? മാർവലസും വണ്ടർഫുൾ എന്ന് പറയുന്ന വാക്കുകൾ നല്ല കട്ടിയായിട്ട് അടിയിൽ വരച്ച് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ രണ്ട് വാക്കുകളുടെ മീനിങ് ഏകദേശം ഒരേപോലെയാണ്. അങ്ങനെയുള്ള വാക്കുകളെ നമ്മൾ സിനോണിംസ് എന്നാണ് പറയുന്നത്. സിനോണിംസ് ആർ വേർഡ്സ് ഓർ എക്സ്പ്രഷൻസ് വിച്ച് ഹാവ് ദ സെയിം ഓർ നിയർലി ദ സെയിം മീനിങ് ആസ് അനദർ ഇൻ ദ സെയിം ലാംഗ്വേജ്. ഓക്കെ, അപ്പോൾ സിനോണിംസ് എന്ന് വെച്ചാൽ ഒരേപോലെ മീനിങ് അല്ലെങ്കിൽ ഏകദേശം ഒരേപോലെ മീനിങ് വരുന്ന വേർഡ്സിനെയും എക്സ്പ്രഷനെയുമാണ് സിനോണിംസ് എന്ന് പറയുന്നത്. ബിഗ് ആൻഡ് ലാർജ് ആർ സിനോണിംസ്. ബിഗും ലാർജ്. ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ നോക്കുമ്പോൾ ബിഗ് എന്ന് വെച്ചാലും വലുതെന്നാണ് അർത്ഥം, ലാർജ് എന്ന് വെച്ചാലും വലുതെന്നാണ് അർത്ഥം. അതുകൊണ്ട് നമുക്കതിന് എന്തെന്ന് പറയാം, സിനോണിംസ് എന്ന് പറയാം.
അപ്പോൾ ഒരേപോലെ വരുന്നവ നമുക്ക് സിനോണിംസ് എന്ന് പറയാം. വിപരീത രീതിയിൽ വരുന്നവ, അതായത് ഓപ്പോസിറ്റ്സിന് നമുക്ക് ആന്റണിംസ് എന്നാണ് പറയുന്നത്. ഫൈൻഡ് ദ വേർഡ്സ് ആൻഡ് പെയർ ദം ആസ് സിനോണിംസ് ഫ്രം ദ ലിസ്റ്റ് ബിലോ. താഴെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിനെ നമുക്ക് എന്ത് ചെയ്യാം, സിനോണിംസ് എന്ന രീതിയിൽ നമുക്ക് പെയർ ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് എത്തുന്നത് ഡോൺ, ഡേ ബ്രേക്ക്, ഓക്കെ, വിസ്പർ, മർമർ, സ്ലൈറ്റ്, ഫെയിൻറ്റ്, റൂഡ്, ഇംപൊളൈറ്റ്, ഹെൽത്തി, ഫിറ്റ്, പ്രൂഡൻറ്റ്, വൈസ്, ടെൻസ്, നെർവസ്, വെൽത്തി, റിച്ച്. അപ്പോൾ ഈ പെയറായിട്ട് കൊടുത്തിരിക്കുന്നവയിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് അറിയാമെന്നുള്ളതായിരിക്കും. അത് വെച്ച് എന്ത് ചെയ്യാം, നമുക്ക് മറ്റതിനെ മനസ്സിലാക്കാം. തേർഡ് ആക്ടിവിറ്റി, ദ സ്റ്റുഡൻറ്റ്, ദ നൈറ്റിംഗേൽ ആൻഡ് ദ പ്രൊഫസേഴ്സ് ഡോട്ടർ ആർ ദ ക്യാരക്ടേഴ്സ് ഇൻ ദ സ്റ്റോറി. വാട്ട് ആൾ ട്രെയ്റ്റ്സ് ഡസ് ഈച്ച് ക്യാരക്ടർ ഹാവ് ഇൻ ദ സ്റ്റോറി. അപ്പോൾ സ്റ്റുഡൻറ്റും നൈറ്റിംഗേളും പ്രൊഫസറുമെല്ലാം ഈ സ്റ്റോറിയിലെ കഥാപാത്രങ്ങളാണ്. അവരുടെ പ്രത്യേകതകൾ എന്തെല്ലാം, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, രീതികൾ എന്തെല്ലാം എന്നാണ് ചോദ്യം. ഫിൽ ഇൻ ദ ഫോളോയിങ് ചാർട്ട് വിത്ത് വേർഡ്സ് ഫ്രം ദ ബോക്സ് ഗിവൺ ബിലോ ദാറ്റ് ആർ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ടു ദ ട്രെയ്റ്റ്സ് ഓഫ് ഈച്ച് ക്യാരക്ടർ. ഓരോ ക്യാരക്ടറിൻ്റെയും ഓരോരോ പ്രത്യേകതകൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ബോക്സുകളിൽ നിന്നും, സോറി, ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാക്കുകളിൽ നിന്നും കണ്ടെത്തി ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് എഴുതാം. അപ്പോൾ മൂന്ന് കോളങ്ങളുണ്ട്, സ്റ്റുഡൻറ്റ്, പ്രൊഫസേഴ്സ് ഡോട്ടർ, പിന്നെ നൈറ്റിംഗേൾ. സ്റ്റുഡൻറ്റിൻ്റെ പ്രത്യേകതകൾ ഏതൊക്കെയാണ്, ഇന്നസെൻ്റ് ആണ്, ലവ് ആണ്, ട്രൂത്ത് ഉണ്ട്, പിന്നെ സീരിയസ് ഉണ്ട്, സിൻസിയർ ആണ്, സെൻസിറ്റീവ് ആണ്, റിയലിസ്റ്റിക് ആണ്, റൊമാൻറ്റിക് ആണ്. പ്രൊഫസർ ഡോട്ടറിൽ വരുന്നത് മണി, ഗ്രീഡ്, പ്രൈഡ്, ഇൻസിൻസിയർ. നൈറ്റിംഗേളിൽ വരുന്ന ഏതൊക്കെയാണ്, ഇന്നസെൻസ്, ലവ്, ഹീറോയിസം, കമ്പാഷൻ, സാക്രിഫൈസ്, ബ്രേവറി, സിൻസിയർ, സെൽഫ്ലെസ്, റിയലിസ്റ്റിക് ആൻഡ് പ്യൂരിറ്റി. സ്റ്റുഡൻറ്റും നൈറ്റിംഗേളും ഏകദേശം ഒരേപോലെ ഉള്ള ക്യാരക്ടേഴ്സ് ആണ്. അടുത്തത് ലെറ്റ്സ് റൈറ്റിലെ ആക്ടിവിറ്റിയാണ്, ആക്ടിവിറ്റി 1. ഇവാലുവേറ്റ് ദ സ്റ്റുഡൻറ്റ് ഇൻ ടേംസ് ഓഫ് ഹിസ് സ്റ്റഡീസ്, ഹിസ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ വേൾഡ്, ഹിസ് ഫീലിങ്സ് ഫോർ ലവ് എക്സെട്ര, ബേസ്ഡ് ഓൺ യുവർ റീഡിംഗ് ഓഫ് ദ സ്റ്റോറി. പിക്ക് ഔട്ട് ലൈൻസ് ഫ്രം ദ സ്റ്റോറി ടു സപ്പോർട്ട് യുവർ ഐഡിയാസ്. സംഭവം വേറെ ഒന്നുമില്ല, നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ദ സ്റ്റുഡൻറ്റ് ഇൻ ദ സ്റ്റോറി, ദ നൈറ്റിംഗേൾ ആൻഡ് ദ റോസ്, ഈസ് വെരി റൊമാൻറ്റിക്, സെൻസിറ്റീവ് ആൻഡ് പാഷനേറ്റ്. ഹി ഫീൽസ് ഡിപ്രസ്ഡ് വെൻ ഹി ഫെയിൽസ് ടു ഗെറ്റ് എ റെഡ് റോസ് ഫോർ ഹിസ് ബിലവഡ്. സോറോ ഹാസ് എൻ ഹെർ സീൽ അപ്പോൺ ഹിസ് ബ്രോ ആൻഡ് ഹി ഫീൽസ് ലോൺലി. His studies did not make him wise. He is blind with love, so he does not understand the true nature of the girl. He thinks she will have no heed of me and my heart will break. He is sincere in his love, so he weeps thinking of his ill fate. The nightingale feels pity and decides to sacrifice its life for the sake of the boy. Finally, when he gets the red rose, he rushes to his beloved. She tells him, "I am afraid it will not go with my dress." She says that the chamberlain's nephew has sent her precious jewels. She rejects him by saying that jewels cost far more than flowers. The student finally realizes that his lover is ungrateful. He throws the flower into the street. The poor lover walks away saying, "What a silly thing love is." The ending of the story makes us think seriously about issues like love, sacrifice, greed, etc. Activity 2, imagine that the young student has realized the sacrifice made by the nightingale. He feels very sad and he writes a letter to his friend about it. What would he write in the letter? അപ്പോൾ നൈറ്റിംഗേൾ ചെയ്ത സാക്രിഫൈസ് സ്റ്റുഡൻറ്റ് മനസ്സിലാക്കുകയും അതിൽ വിഷമിക്കുകയും തൻ്റെ സുഹൃത്തിന് അതിനെപ്പറ്റി ലെറ്റർ എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലെറ്ററാണ് നമുക്കിവിടെ എഴുതേണ്ടത്. അപ്പോൾ ലെറ്ററിൽ അഡ്രസ്സും മറ്റു കാര്യങ്ങളുണ്ട്. അഡ്രസ്സ് ഇവിടെ വെച്ചിട്ടുള്ളത് ഫ്ലാറ്റ് നമ്പർ 34, സെക്ടർ 9, വാഷിംഗ്ടൺ സ്ട്രീറ്റ് എന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് ആണ് 22nd March 2018. ഇതേ ഫോർമാറ്റ് വേണം നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, ലെറ്ററിൽ ഡേറ്റ് വെക്കേണ്ടത്. അത് കഴിഞ്ഞ് ഫ്രണ്ട്ലി ലെറ്റർ ആയതുകൊണ്ട് നമുക്ക് സലൂട്ടേഷനിൽ തുടങ്ങാം. ഡിയർ ടോം, ഹോപ്പ് ദിസ് ലെറ്റർ ഫൈൻഡ്സ് യു ഇൻ ഗുഡ് ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ്. ഹോപ്പ് ആൾ അറ്റ് ഹോം ആർ ഫൈൻ. ഐ ആം റൈറ്റിംഗ് ദിസ് ലെറ്റർ ടു ടെൽ യു എബൌട്ട് എ വെരി ടച്ചിങ് എക്സ്പീരിയൻസ്. യു നോ, ഐ വാസ് ഇൻ ലവ് വിത്ത് ദ പ്രൊഫസേഴ്സ് ഡോട്ടർ വൺ ഡേ. ഷീ സെഡ് ദാറ്റ് ഷീ വുഡ് ഡാൻസ് വിത്ത് മീ അറ്റ് ദ പ്രിൻസസ് ബോൾ ആൻഡ് നെസ്റ്റിംഗ്. അപ്പോൾ ഇതാണ് ലെറ്റർ. ലെറ്റർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ അഡ്രസ്സ് വേണം, പിന്നെ ഡേറ്റ് വേണം, സല്യൂട്ടേഷൻ കണ്ടൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കോംപ്ലിമെൻ്ററി ക്ലോസും, അത് കഴിഞ്ഞ് അവസാനം പേര് ടോണി എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ള പേര് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് എഴുതണം, എഴുതിയിട്ട് ഒരു ബോക്സിലാക്കി വേണം ഇത് എഴുതാൻ. ആക്ടിവിറ്റി 3, ദ ഡിജിറ്റൽ സ്റ്റുഡൻറ്റ് ഗോസ് ടു ഹിസ് റൂം ഓവർവെൽംഡ് വിത്ത് ഫീലിംഗ് ആൻഡ് ഹി മേക്സ് എ ഡയറി എൻട്രി. റൈറ്റ് ദ ഡയറി എൻട്രി ഇൻ വിച്ച് യു ഷുഡ് എക്സ്പ്രസ് ദ സ്റ്റുഡൻസ് ഫീലിംഗ് എബൌട്ട് ബീങ് റിജക്റ്റഡ് ഇൻ ലവ്, വാട്ട് ഹി തിങ്ക്സ് ഓഫ് ദ പ്രൊഫസേഴ്സ് ഡോട്ടർ, വാട്ട് ഹി വുഡ് ഡു ഇൻ ഫ്യൂച്ചർ. അപ്പോൾ സ്റ്റുഡൻറ്റിൻ്റെ ഡയറിയാണ് എഴുതുന്നത്. ഡയറി എഴുതേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡയറിയിൽ എഴുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദ സ്റ്റുഡൻസ് ഫീലിംഗ് എബൌട്ട് ബീങ് റിജക്റ്റഡ് ഇൻ ലവ്, ലവിൽ റിജക്ഷൻ സംഭവിച്ചുകൊണ്ടുള്ള സ്റ്റുഡൻ്റ് ഫീലിംഗ് എന്താണ്. വാട്ട് ഹി തിങ്സ് ഓഫ് പ്രൊഫസർ ഡോക്ടർ, പ്രൊഫസർ ഡോക്ടറിനെ കുറിച്ച് എന്താണ് ഇപ്പോൾ അതെന്ന്, അല്ലെ സോറി, ആ കുട്ടി ചിന്തിക്കുന്നത്. വാട്ട് ഹി ഡു ഇൻ ഫ്യൂച്ചർ, അടുത്തിന് എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഡയറി. നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറിയിൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഫസ്റ്റത്തത് ഡേറ്റാണ് 22nd January 2021. നമുക്ക് തേഴ്സ്ഡേ എന്നും കൂടി ഇവിടെ വയ്ക്കാം. ലെറ്ററിൽ നമുക്ക് തേഴ്സ്ഡേ എന്ന് വയ്ക്കേണ്ട കാര്യമില്ല, പക്ഷേ ഡയറിയിൽ നമുക്ക് ഇതേപോലെ ഡേറ്റ് അല്ലെങ്കിൽ ഡേ വയ്ക്കേണ്ട കാര്യമുണ്ട്. പിന്നെ കണ്ടൻറ്റ്, അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യണം, അതിനെ ഒരു ബോക്സിലാക്കണം.
Activity 4. The relationship between man and nature is one of the themes of the story. The Nightingale and the Rose. In the story, the nightingale, the green lizard, and the rose tree speaks like human beings. Look at the poster given below and identify the features of a poster. Design a poster for promoting awareness on the need for conserving nature. അപ്പോൾ ഒരു പോസ്റ്ററിനെ കുറിച്ച് പോസ്റ്റർ തയ്യാറാക്കാനുള്ള ചോദ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു പോസ്റ്ററിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ചോദ്യം. ലേഔട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മുഴുവൻ രൂപം. പിന്നെ എന്താണ് ഇമാജിനേറ്റീവ് ആൻഡ് ഇൻട്രസ്റ്റിംഗ്. ഇമാജിനേറ്റീവ് ആയിരിക്കണം, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. കാണുമ്പോൾ തന്നെ നമുക്കത് കുറച്ച് നേരം ശ്രദ്ധിച്ചിരിക്കാനുള്ള ഒരു എന്താ പറയുക ആ ഒരു ത്വര തോന്നണം. അത് കഴിഞ്ഞ് എഫക്റ്റീവ് ഇൻ ഹൈലൈറ്റിംഗ് ദ ഇഷ്യൂസ്. എന്തിനെ കുറിച്ചാണോ നമ്മൾ, അല്ലെങ്കിൽ ഏത് പ്രശ്നത്തിനെ കുറിച്ചാണോ നമ്മൾ എഴുതുന്നത്, അത് എന്ത് ചെയ്യണം, എഫക്റ്റീവ് ആയിരിക്കണം. ഗുഡ് യൂസ് ഓഫ് ടെക്സ്റ്റ് ഇമേജ് ലേഔട്ട് എക്സെട്ര. നല്ല രീതിയിൽ ടെക്സ്റ്റും ഇമേജും ലേഔട്ടും എല്ലാം നമ്മൾ യൂസ് ചെയ്യണം. അത് കഴിഞ്ഞ് കണ്ടൻറ്റ്, കണ്ടൻറ്റിൽ ക്യാപ്ഷൻസ് പ്രത്യേക രീതിയിൽ ഇവിടെ കണ്ടില്ലേ, പ്രൊജക്ട് പ്രൊട്ടക്ട് ട്രീസ്, പിന്നെ ട്രീസ് അവർ ലൈഫ് ബ്ലഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് അതൊക്കെയാണ്. പിന്നെ ക്ലിയർ ആൻഡ് ബോൾഡ് മെസ്സേജ്, ഇത് ക്ലിയർ ആയിരിക്കണം മെസ്സേജ്. പറയാനുള്ളതെല്ലാം നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞിരിക്കണം. പിന്നെ ലാംഗ്വേജിൻ്റെ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ഡീറ്റെയിൽസിലേക്ക് പ്ലേസ് ടൈം ഓർഗനൈസേഴ്സ് എക്സെട്ര, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ സെൽഫ് എക്സ്പ്ലനേറ്ററി, ഇതിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം പോസ്റ്റ് എഴുതേണ്ടത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പോസ്റ്റ് സ്വയം, ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പോസ്റ്റ് സ്വന്തമായി തന്നെ നിർമ്മിക്കാൻ ശ്രമിക്കുക. അടുത്ത ലെറ്റ് സ്പീക്കിൽ ആക്ടിവിറ്റിയാണ് ആക്ടിവിറ്റി 1. ദ നൈറ്റിംഗേൽ സാക്രിഫൈസ്ഡ് ഹർ ലൈഫ് ഫോർ ട്രൂ ആൻഡ് ഐഡിയൽ ലവ്. ഡു യു തിങ്ക് ദാറ്റ് ദ നൈറ്റിംഗേൽ ഹാസ് മെയ്ഡ് ദ റൈറ്റ് ചോയ്സ്? വൈ? ഗീവ് അറ്റ്ലീസ്റ്റ് ടു റീസൺസ് ടു സപ്പോർട്ട് യുവർ ആൻസർ. ട്രൈ ടു യൂസ് ദ ഫോളോയിങ് എക്സ്പ്രഷൻസ് വൈൽ സ്പീക്കിംഗ്. അപ്പോൾ നൈറ്റിംഗേൽ യഥാർത്ഥ ലവിന് വേണ്ടിയാണ് തൻ്റെ ജീവിതം സാക്രിഫൈസ് ചെയ്തത്. നൈറ്റിംഗേൽ ചെയ്ത ഈ കാര്യം ശരിയാണോ, എന്തുകൊണ്ട്? അപ്പം ഒന്നുകിൽ നിങ്ങൾക്ക് സ്വന്തമായി അതിനെക്കുറിച്ച് എഴുതാം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, താഴെ കുറച്ച് ആൻസേഴ്സിൻ്റെ തുടക്കങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതിനെ കംപ്ലീറ്റ് ചെയ്ത് ആൻസേഴ്സിനെ എന്ത് ചെയ്യാം, ഫില്ല് ചെയ്യാം. ഫസ്റ്റ് വൺ, ഐ തിങ്ക് ദ നൈറ്റിംഗേൽ ഹാസ് മെയ്ഡ് ദ റൈറ്റ് ചോയ്സ് ബിക്കോസ് ഷീ സാക്രിഫൈസ്ഡ് ഹർ ലൈഫ് ടു ഗിവ് ജോയ് ടു ദ ബോയ്. സെക്കൻഡ് വൺ, ഐ ബിലീവ് ദാറ്റ് ദ നൈറ്റിംഗേൽസ് ഡിസിഷൻ വാസ് ഗുഡ് ബിക്കോസ് ദ സേക്ക് ഓഫ് ട്രൂ ലവ് ദാറ്റ് ഷീ ലോസ് ഹർ ലൈഫ് ഇറ്റ് വാസ് ഫോർ ഹർ ലൈഫ്. തേർഡ് വൺ, ഇറ്റ് സീംസ് ടു മീ ദാറ്റ് ദ നൈറ്റിംഗേൽ ഹാസ് ഡൺ എ ഗ്രേറ്റ് തിങ് ബൈ സാക്രിഫൈസിങ് ഹർ ലൈഫ്. ഓൺലി സച്ച് സാക്രിഫൈസസ് വിൽ മേക്ക് പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് ദ വാല്യൂ ഓഫ് ട്രൂ ലവ്. അപ്പോൾ ബാക്കി മൂന്നെണ്ണം കൂടി ഉണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വായിച്ചൊന്ന് മനസ്സിലാക്കുക, അത് കഴിഞ്ഞ് നോട്ടിലേക്ക് എഴുതുക. ഗോ ത്രൂ ദ ഫോളോയിങ് സ്പീച്ച് ഡെലിവേർഡ് ബൈ ഓക്ക് ട്രീ ടു മോൺ ദ ഡെത്ത് ഓഫ് ദ നൈറ്റിംഗേൽ. നൈറ്റിംഗേലിൻ്റെ മരണത്തെ അടിസ്ഥാനപ്പെടുത്തി, അല്ലെങ്കിൽ ആ സമയത്ത് ഓക്ക് ട്രീ നടത്തിയ ഒരു സ്പീച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അതൊന്ന് വായിച്ചു നോക്കുക. ഹോൾഡ് എ കണ്ടോളൻസ് മീറ്റിംഗ് മോർണിംഗ് ദ ഡെത്ത് ഓഫ് നൈറ്റിംഗേൽ. ഇമാജിൻ ദാറ്റ് യു ആർ വൺ ഓഫ് ദ ഫോളോയിങ് ആൻഡ് ഡെലിവർ ദ സ്പീച്ച്. അപ്പോൾ നൈറ്റിംഗേലിൻ്റെ അനുസ്മരിക്കാൻ വേണ്ടി ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുക, താഴെ പറയുന്ന ആൾക്കാർ നിങ്ങളാണെന്ന് വിചാരിച്ച് ഒരു സ്പീച്ച് തയ്യാറാക്കുകയാണ് ഇവിടെ ചോദ്യം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഞാനൊക്കെയാണ്, അത് നമുക്ക് നോക്കാം. ലേണർ വൺ, അത് ഒന്നാമതുള്ള റോസ് ട്രീ ആണ്. അപ്പോൾ റോസ് ട്രീ എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ, എക്സ്പ്രസസ് ഗ്രീഫ് അറ്റ് ഹർ ഡെത്ത്, ടെൽസ് ദാറ്റ് യു ഹാഡ് വാൺ ഹർ എബൌട്ട് ഷീ ഡിഡ് നോട്ട് പേ എനി ഹീഡ്. ലേണർ ടു, ദ ഗ്രീൻ ലിസാർഡ് എക്സ്പ്രസസ് ഗ്രീഫ് അറ്റ് ഹർ ഡെത്ത്, റിമാർക്സ് ദാറ്റ് ഇറ്റ് വാസ് സില്ലി ഓഫ് ഹർ ടു ഹാവ് സാക്രിഫൈസ് ഹർ ലൈഫ് ഫോർ ലവ്, ദ പുട്സ് ദ ബ്ലെയിം ഓഫ് ഹർ ഡെത്ത് ഓൺ ദ സ്റ്റുഡൻറ്റ്. ലേണർ ത്രീ, ദ യങ് ലവർ expresses his sorrow at the sacrifice made by the nightingale, remarks how the nightingale was very special to you, recalls the help given by the nightingale. Learner 4, the moon recalls the nightingale when the nightingale died and was lost in grief, bemoans the terrible loss, acclaims that the nightingale understood the true meaning of love, proclaims that the nightingale is a martyr of love. അപ്പോൾ ഓരോരുത്തരായിട്ട് പറയുന്ന സ്പീച്ചാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് റോസ് ട്രീയുടെ സ്പീച്ചാണ്, ഇത് ഗ്രീൻ ലിസാർഡിൻ്റെ സ്പീച്ചാണ്, ഇത് ദ മൂണിൻ്റെ സ്പീച്ചാണ്, ഇത് ദ യങ് ലവറിൻ്റെ സ്പീച്ചാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ സ്പീച്ചായിട്ട് വായിച്ച് നോക്കിയിട്ട് അതിനെന്ത് ചെയ്യുക, നോട്ടിലേക്ക് പകർത്തുക. ലെറ്റ്സ് ഡിസ്കവർ ഹൗ ഗ്രാമർ വർക്ക്സ്. അതിൽ ആക്ടിവിറ്റീസ് ആണ് നോക്കേണ്ടത്. റീഡ് ദ ഫോളോയിങ് പാസേജ്. എ വേർഡ് ഈസ് മിസ്സിംഗ് വേർ സ്ലാഷ് ഈസ് മാർക്ക്. ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് വിത്ത് സ്യൂട്ടബിൾ വേർഡ്സ് ടു മേക്ക് ദ പാസേജ് മീനിങ് ഫുൾ. അപ്പോൾ ഓരോ സ്ഥലത്തും ഇല്ലാത്ത വാക്കുകളുടെ അവിടെ സ്ലാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ സ്ലാഷാണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടത്. ആ സ്ലാഷ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. എയിൽ എ ആണ്, ബിയിൽ ദ, സിയിൽ ഇൻ, ഡിയിൽ ഇഫ്, ഇയിൽ ദ, എഫിൽ ദ, ഗോയിൽ സോറി ജിയിൽ ടു, എച്ചിൽ ഡ വാസ്, ഐയിൽ ഡൗൺ, ജെയിൽ ബിനി. ആക്ടിവിറ്റി ടു, ലുക്ക് അറ്റ് ദ വേർഡ്സ് ഓഫ് ഫ്രേസസ് അണ്ടർലൈൻഡ് ഇൻ ദ ഫോളോയിങ് സെൻറ്റൻസ്. ദെൻ ഹി പുട്ട് ഓൺ ഹിസ് ഹാറ്റ് ആൻഡ് റാൺ അപ് ടു ദ പ്രൊഫസേഴ്സ് ഹൗസ്. They are phrasal verb. ഇവിടെ അടിയിൽ വരച്ചിരിക്കുന്ന കാര്യം കണ്ടില്ലേ, പുട്ടോണും റാണപ്പും, ഇവ ഫ്രേസൽ വെർബുകളാണ്. ഫ്രേസൽ വെർബ് യൂഷ്വലി ഡു നോട്ട് ബെയർ ദ മീനിങ്സ് ഓഫ് ദ വേർഡ്സ് യൂസ്ഡ് ആസ് സച്ച്. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഫ്രേസൽ വെർബ് സാധാരണ രണ്ട് വാക്കുകൾ ഒരുമിച്ച് ചേർത്താണ്
ഉണ്ടാകുന്നത്. ആ രണ്ട് വാക്കുകളുടെ യഥാർത്ഥ മീനിങ് ആയിരിക്കില്ല ആ ഫ്രേസൽ വെർബുകൾക്കുള്ളത്. ഇവിടെ നോക്കിക്കോളൂ, പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് വെയർ ധരിക്കുക എന്നാണ് അർത്ഥം. റാണപ്പ് എന്ന് പറഞ്ഞാൽ ടു മൂവ് ക്വിക്കലി ടു വെയർ സംവോൺ ഈസ്, ആരാണോ അല്ലെങ്കിൽ എവിടെയാണോ ഒരാളുള്ളത് അങ്ങോട്ട് പെട്ടെന്ന് പോകുക എന്നതാണ് റാണപ്പിൻ്റെ മീനിങ്. കുറച്ച് നമുക്ക് ഫ്രേസൽ വെർബുകൾ എന്ത് ചെയ്യാം, ഇവിടെ പരിചയപ്പെടാം. പാസ് ബൈ, റാൻ പാസ്, പാസ്ഡ് ത്രൂ, സെയിൽഡ് അക്രോസ്, പേ ഫോർ, പുട്ട് ഓൺ, റാണപ്പ്, ഇതെല്ലാം നമ്മുടെ ചാപ്റ്ററിലുള്ള ഫ്രേസൽ വെർബുകളാണ്. മേക്ക് എ ഫ്യൂ ഫ്രേസൽ വെർബ്സ് യൂസിങ് ദ ഫോളോയിങ് വെർബ്സ് ഫ്രെയിം സെൻറ്റൻസസ് സെലക്ടിങ് വൺ ഫ്രേസൽ വെർബ് ഫ്രം ഈച്ച് സെറ്റ്. അപ്പോൾ നമുക്കിവിടെ ചെയ്യേണ്ടത് ഇവിടെ ഒരു എന്താ പറയുക സ്പൈഡർ വെബ് പോലത്തെ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഓരോ വാക്കുകളാണ്. ഈ വാക്കുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രേസൽ വെർബുകൾ നിർമ്മിക്കാം. എന്നിട്ട് അതിൽ നിന്ന് ഒരു സെൻറ്റൻസ് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാക്കുകളെടുത്ത് നമുക്ക് തന്നെ സെൻറ്റൻസ് ഫോം ചെയ്യാം. അപ്പോൾ ടേക്കിൽ വരുന്നവയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടേക്ക് അവേ, ടേക്ക് ആഫ്റ്റർ, ടേക്ക് ഓൺ ആൻഡ് ടേക്ക് ടു, അതിൻ്റെ മീനിങ്സും അതിൽ നിന്ന് ഓരോ സെൻറ്റൻസും ഞാൻ ഇവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രിങ്ങിൽ വരുന്നവ ബ്രിങ് ഓഫ്, ബ്രിങ് ഇൻ, ബ്രിങ് ബാക്ക്, ബ്രിങ് ഫോർവേഡ്. ടേണിൽ വരുന്നവ ടേൺ അവേ, ടേൺ അഗെയിൻസ്, ടേൺ ഓഫ്, ടേൺ ഓവർ. ക്യാരിയിൽ ക്യാരി ഓവർ, ക്യാരി ഔട്ട്, ക്യാരി ഓഫ്, ക്യാരി ഫോർവേഡ്. ഗെറ്റിൽ ഗെറ്റ് ആഫ്റ്റർ, ഗെറ്റ് അഹെഡ്, ഗെറ്റ് അവേ, ഗെറ്റ് ബിഹൈൻഡ്. മേക്കിൽ മേക്ക് ഓവർ, മേക്ക് അപ്പ്, മേക്ക് ഔട്ട്, മേക്ക് ഇറ്റ്. ആക്ടിവിറ്റി 3, റീഡ് ദ ഫോളോയിങ് സെൻറ്റൻസസ്. ബട്ട് ദെയർ ഈസ് നോ റെഡ് റോസ് ഇൻ മൈ ഗാർഡൻ, സോ ഐ ഷാൾ സിറ്റ് ലോൺലി ആൻഡ് ഷീ വിൽ പാസ് മീ ബൈ. ഷീ വിൽ ഹാവ് നോ ഹീഡ് ഓഫ് മീ ആൻഡ് മൈ ഹാർട്ട് വിൽ ബ്രേക്ക്. ഹി ബറിയഡ് ഹിസ് ഫേസ് ഇൻ ഹിസ് ഹാൻഡ്സ് ആൻഡ് വെബ്. ദ വേർഡ്സ് അണ്ടർലൈൻഡ് ഇൻ ദ എബോവ് സെൻറ്റൻസസ് ആർ വേർഡ്സ് യൂസ് ഇൻ ദ പ്ലേസ് ഓഫ് എ നൗൺ. നൗണിന് പകരം ഉപയോഗിക്കുന്ന വാക്കുകളാണ് മുകളിൽ അണ്ടർലൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവയെ നമുക്ക് എന്തെന്ന് വിളിക്കാം, പ്രോനോണുകൾ എന്ന് വിളിക്കാം. ദേ ഹാവ് സബ്ജക്റ്റ്, ഒബ്ജക്റ്റ് ആൻഡ് പൊസസീവ് ഫോംസ്. പ്രോനോണുകൾക്ക് സബ്ജക്റ്റും ഒബ്ജക്റ്റും പൊസസീവ് ഫോമുകളും ഉണ്ട്. വി ക്യാൻ കാറ്റഗറൈസ് ദ എബോ പ്രോനൗൺസ് ആസ് ഷോൺ ഇൻ ദ ടേബിൾ ബിലോ. മുകളിൽ കൊടുത്തിട്ടുള്ള പ്രോനോണുകളെ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാമെന്ന് താഴത്തെ ടേബിളിൽ വഴി നോക്കാം. അപ്പോൾ ഐ, ഷീ, ഹീ എന്ന് പറയുന്ന പ്രോനോണുകളെ നമുക്ക് സബ്ജക്റ്റായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. മീ എന്ന് പറയുന്നതിനെ ഒബ്ജക്റ്റായിട്ടും മൈ, മൈൻ ആൻഡ് ഹിസ് എന്ന് പറയുന്നതിനെ പൊസസീവ് കേസുകളായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാറ്റഗറൈസ് ചെയ്യാം. ദേർ ആർ സെവൻ പേഴ്സണൽ പ്രോനൗൺസ് ഇൻ ഇംഗ്ലീഷ്. പ്രിപ്പയർ എ ടേബിൾ ഓഫ് ആൾ ദ സെവൻ പേഴ്സണൽ പ്രോനൗൺസ് ആൻഡ് ദെയർ ഒബ്ജക്റ്റ് ആൻഡ് പൊസസീവ് ഫോംസ്. ഇംഗ്ലീഷിൽ 7 പേഴ്സണൽ പ്രോനൗണുകളുണ്ട്. അവയെ നമുക്ക് രേഖപ്പെടുത്തി അവയുടെ ഒബ്ജക്റ്റുകളും പൊസസീവ് ഫോമുകളെയും നമുക്ക് എന്ത് ചെയ്യാം, ഈ ടേബിളിൽ കുറിക്കാം. അപ്പോൾ സബ്ജക്റ്റിൽ ഏതൊക്കെയാണ്, ഐ, വി, യു, ഹീ, ഷീ, ഇറ്റ്, ദേ. അപ്പോൾ ഓരോന്നിൻ്റെ ഒബ്ജക്റ്റുകളും പൊസസീവ് ഫോംസുകളും നമുക്ക് നോക്കാം. ഐയുടേത് മീ ആണ് ഒബ്ജക്റ്റ്, മൈ പൊസസീവ് ഫോമാണ്. വി എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റേത് ഒബ്ജക്റ്റ് അസും പൊസസീവ് ഫോം അവറുമാണ്. യുവിൻ്റേത് യു ആണ്, പൊസസീവിൻ്റെ വരുമ്പോൾ യുവർ ആകുന്നു. ഹീ ഒബ്ജക്റ്റ് ഹിമ്മും പൊസസീവിൽ ഹിസ്സും. ഷീ ഒബ്ജക്റ്റ് ഹെറും പൊസസീവിൽ ഹെറുമാണ്. ഇറ്റിൽ പൊസസീവിൽ പൊസസീവിൽ ഇറ്റ്സ് ആണ്, ഒബ്ജക്റ്റിൽ ഇറ്റാണ്. ദേയിൽ ഒബ്ജക്റ്റിൽ ദെമ്മും പൊസസീവിൽ ദേറുമാകുന്നു. അടുത്തൊരു എഡിറ്റ് ആണ്. അശ്വിൻ, എ സ്റ്റുഡൻറ് ഓഫ് ക്ലാസ് 8, ത്രോട്ട് എ സമ്മറി ഓഫ് ദ സ്റ്റോറി ദ നൈറ്റിംഗേൽ ആൻഡ് ദ റോസ്. റീഡ് ഇറ്റ്. ദേർ ആർ സം എറേഴ്സ് വിച്ച് ആർ അണ്ടർലൈൻ. എഡിറ്റ് ദ എറേഴ്സ്. അപ്പോൾ അശ്വിൻ എന്ന് പറയുന്ന കുട്ടി ഒരു സമ്മറി എഴുതിയിരിക്കുകയാണ് നൈറ്റിംഗേലിൻ്റെ പാഠത്തെ ബന്ധിപ്പിച്ച്. അതിൽ കുറേ തെറ്റുകളുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് തിരുത്താം. അപ്പോൾ അശ്വിൻ എന്ന് പറയുന്ന കുട്ടി സാധാരണയിൽ തെറ്റുകളാണ് വരുത്തുന്നത് തോന്നുന്നു. ഒരുപാട് തെറ്റുകളുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നേരം തിരുത്താം. ഇൻകറക്റ്റ് യൂസേജുകളും കറണ്ട് യൂസേജുകളും ഞാൻ ഇവിടെ തരംതിരിച്ച് കൊടുത്തിട്ടുണ്ട്. വിച്ച് എന്ന് പറയുന്നിടത്ത് ഹൂ ആണ് വരാനുള്ളത്. ഡാൻസ്ഡ് എന്ന് പറയുന്നിടത്ത് ഡാൻസും. ഹീ നോ ഹാസ് അതിനെ ഹീ ഹാസ് നോ എന്ന് മാറ്റണം. ഹറിൽ ഹിമ്മും, ആറിൽ ഈസും, ഫൈനലിൽ ഫ്ലൈസും, ഫൈനലി എയിൽ ദ, ജുവൽസിൽ ജുവൽസ്, കൺക്ലൂഡിൽ കൺക്ലൂഡ്സ്. അടുത്ത ലെറ്റ്സ് പ്ലേ വിത്ത് ലാംഗ്വേജ്. റീഡ് ഈച്ച് സെൻറ്റൻസ് ആൻഡ് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് വിത്ത് ആൻ ആഡ് വെർബ് ഫ്രം ദ ബോക്സ്. അപ്പോൾ ആഡ് വെർബ്, ആഡ് വെർബ് നമുക്ക് എന്ത് ചെയ്യാം, ഫിൽ ചെയ്യാം. ഹെൻറി ഏറ്റ് ദ സൂപ്പ് ഹംഗ്രിലി. മാളവിക ഹിറ്റ് ദ ബോൾ ഹാഡ് ആൻഡ് റാൻ. ദുർഗ ബ്രഷ്ഡ് ദ ക്യാൻവാസ് ലൈറ്റ്ലി വിത്ത് യെല്ലോ പെയിൻറ്. ഓൾ ദ സ്റ്റുഡൻസ് ഡിഡ് വെരി വെൽ ഇൻ ദ റീഡിംഗ് ടെസ്റ്റ്. ദ ട്വിൻസ് കുഡിൻ ബിലീവ് ദെയർ ബർത്ത്ഡേ ഹാഡ് ഫൈനലി അറൈവ്. ഐ വിൽ സിറ്റ് ഹിയർ, യു ക്യാൻ സിറ്റ് ദെയർ. നവീൻ ഹാപ്പിലി അഗ്രി ടു ജോയിൻ ദ ഗെയിം. ദ ക്രിക്കറ്റ്സ് ചിർപ് ലൗഡ്ലി ഔട്ട്സൈഡ് ദ വിൻഡോ. ദ ടയർഡ് ചിൽഡ്രൻ വാക്ക്ഡ് ഹോം ഫ്രം സ്കൂൾ സ്ലോലി. ദ ക്യാറ്റ് ഹിസ്റ്റ് ആംഗ്രിലി വെൻ ദ ഡോഗ് വാക്ക്ഡ് ബൈ. വെൻ ഐ ഹേർഡ് ദ അനൗൺസർ ബിഗിൻ ടു നെയിം ദ വിന്നർ ഐ ലുക്ക്ഡ് അപ്പ് ഹോപ്പ്ഫുളി. ലൂസിയ റാൻ ഹാർഡ് ഇനഫ് ടു ക്യാച്ച് അപ്പ് വിത്ത് അതേഴ്സ്. റീത്ത ഹാസ് നെവർ എക്സ്പീരിയൻസ്ഡ് സ്നോഫാൾ ബിഫോർ. നൗ റൈറ്റ് യുവർ ആൻസേഴ്സ് ഇൻ ദ ക്രോസ് വേർഡ് പസിൽ. താഴെ ഒരു ക്രോസ് വേർഡ് പസിൽ കൊടുത്തിട്ടുണ്ട്.
അതിലെന്ത് ചെയ്യണം, ഈ ആൻസറെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് എഴുതണം. അക്രോസ് എന്ന് പറയുന്നവ വലത്തോട്ട് പോകുന്നവയാണ്, ഡൗൺ എന്ന് പറയുന്നവ താഴോട്ട് പോകുന്നവയാണ്.